ഓക്കേ നമ്മൾ ഒന്നാമത്തെ കണ്ടു അതായത് 2 ഡിവൈഡ് ബൈ 3 നെ നമുക്ക് 0.66 എന്ന് എഴുതാം അടുത്ത രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന 5 ഡിവൈഡ് ബൈ 6 ഓക്കേ 5 ഡിവൈഡ് ബൈ 6 നെ എങ്ങനെ ഡെസിമൽ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യാം എന്നാണ് നമ്മൾ ഇവിടെ കാണുന്നത് ബൈ യൂസിംഗ് ന്യൂ ഫോം മെത്തേഡ് ഓക്കേ നമുക്ക് അറിയാം 5 ഡിവൈഡ് ബൈ 6 നെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ 5 ഡിവൈഡ് ബൈ 6 നെ നമ്മൾ 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയും ഡിവൈഡ് ചെയ്യുകയുമാണ് ചെയ്യുന്നത് ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് So, this is 5 into 10, that is 50 divided by 6 into 1 divided by 10. We will use this method. So, you will see this. So, we will see this. So, we will see this. This 50 divided by 6 is the same. That is the improper fraction. So, we will see the first one. This improper fraction is the mixed fraction. So, 50 divided by 6. 6. 50 letter 6 under. 50 letter 6 under. Namakaria 6 8s are 48. So, even Namaka reminder 2 kitty. Namaka mix a fraction aki mati edda. Even Namaka quotient 8, then reminder 2. Ada Namada numerator. Then 6 and the Varayana and Namada divisor. Ada Namada Ibidde denominator. Okay. Then into 1 divided by 10. Okay, we will do the operation addition. This 8 and 2 divided by 6 is 8 plus 2 divided by 6. Then into 1 divided by 10. Then we will open the bracket. That is 8 into 1 divided by 10 plus 2 divided by 6 into 1 divided by 10. Then we will do 8 divided by 10 plus 2 divided by 6 into 10, that is 60. Okay. Then, this is how we write it. 5 divided by 6 equal to 8 divided by 10 plus 2 divided by 60. Okay, now we will do the step. We will multiply 10 in the multiples in denominator and numbers in the left side. So, this is 5 divided by 6 plus minus half. So, minus 8 divided by 10 is equal to 2 divided by 60. Okay. Then, if we have 2 divided by 60 and the number 0 is very close, we will neglect this value. We will neglect this value. 5 divided by 6 minus 8 divided by 10 and the number. This 5 divided by 6 is approximately equal to 8 divided by 10. That is this value we will neglect. So, 5 divided by 6 is approximately equal to 8 divided by 10. We will say 8 divided by 10 is equal to 0.8. In the denominator, 0 is equal to 0. We will left side 1 point and decimal point. So, this is 0.8. 5 divided by 6 is approximately equal to 0.8. We will note 5 divided by 6 is approximately equal to 0.8. Okay, first step is over. Next one, we will do this 5 divided by 6 100 multiply the game, divide the game. Next, what do we do? 5 divided by 6 100 multiply again, divide the game. Okay, let's go. Next, we will do 5 divided by 6 100 multiply the game, divide the game. Okay, let's go. 5 divided by 6 into 100, that is 500 divided by 6. 5 into 100, that is 500 divided by 6 into 1 divided by 100. Okay. Then 500 divided by 6 is an improper fraction. We will divide 500 divided by 6 in a mixed fraction. We will divide 500 divided by 6. That is 50. 50 is 8. 8, 6 are 48. So, reminder 2. Then this one 20. 0 is 20. 20 is 6, 3 are 18. So, 2 is So, we have 83 and quotient. Then, we have 83. Then, 2 is the numerator. 6 is the divisor and denominator. Then, 83 and 2 divided by 6 into 1 divided by 100. Okay. Then, 83 and 2 divided by 6 is the operation addition. So, we have 83 plus 2 divided by 6. Then, multiplied with 1 divided by 100. Okay. Then, this bracket we open. 83 into 1 divided by 100. 83 into 1 divided by 100 plus 2 divided by 6. 2 divided by 6 into
1 divided by 100. Okay. 83 into 1 divided by 100 plus 2 divided by 6 into 1 divided by 100. Okay. Namakku idu ariyam 83 into 1 that is 83 then divided by 100 plus then namakku engane ezhudam 2 into 1 that is 2 divided by 6 into 100 that is 600. So namakku ivide kitti 5 divided by 6 is equal to 83 divided by 100 plus 2 divided by 600. Okay. ഇവിടെ നമ്മൾ കണ്ടുപിടിക്കുന്നത് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കണ്ടുപിടിക്കുന്നത് ഡിനോമിനേറ്റർ 100 ന്റെ പവേഴ്സ് ആയിട്ട് വരുന്ന നമ്പറിനെ കണ്ടുപിടിച്ചിട്ട് അത് നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റുക ചെയ്യുന്നത് ഇവിടെ അതെന്ന് പറഞ്ഞാൽ 83 ഡിവൈഡ് ബൈ 100 ആണ് അത് ഇവിടെ പ്ലസ് ആണ് സോ ഇപ്പുറത്തെ സെല്ലിലേക്ക് വരുമ്പോഴത്തേക്ക് മൈനസ് ആവും 5 ഡിവൈഡ് ബൈ 6 മൈനസ് 83 ഡിവൈഡ് ബൈ 100 ഈസ് ഈക്വൽ ടു 2 ഡിവൈഡ് ബൈ 600 നമുക്കറിയാം 2 ഡിവൈഡ് ബൈ 600 നിങ്ങൾ കാൽക്കുലേറ്ററിൽ നിങ്ങൾ ഡിവൈഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും കിട്ടും ഇത് സീറോമായിട്ട് വളരെ അടുത്ത നമ്പർ ആയതുകൊണ്ട് നമുക്ക് ഇതിനെ നെഗ്ലക്റ്റ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് 5 ഡിവൈഡ് ബൈ 6 ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 83 ഡിവൈഡ് ബൈ 100 എന്ന് എഴുതാം എങ്ങനെയാണ് നമ്മൾ ഈ 83 ഡിവൈഡ് ബൈ 100 നെ ഡെസിമൽ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് അതിന് ഈസി മെത്തേഡ് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു 83 ഡിവൈഡ് ബൈ 100 ഇവിടെ ഡിനോമിനേറ്ററിൽ രണ്ട് സീറോസ് ആണ് ഉള്ളത് സോ 83 എഴുതിയതിന് ശേഷം രണ്ട് പ്ലേസ് ലെഫ്റ്റിലേക്ക് മാറ്റി ഡെസിമൽ പോയിന്റ് ഇടുക സോ നമുക്ക് കിട്ടി 5 ÷ 6 ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 83 ഓക്കെ 0.83 ഓക്കെ ഇത് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം നമ്മൾ നേരത്തെ 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയതാണ് 0.8 ഇപ്പം നമ്മൾ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ ഡിവൈഡ് ചെയ്ത് നമുക്ക് കിട്ടിയതാണ് അപ്രോക്സ് 5 ÷ 6 ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 0.83 ഓക്കെ നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അടുത്തതിൽ ഇതിനെ 1000 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ ഡിവൈഡ് ചെയ്യുകയുമാണ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ ഇവിടെ 5000 ÷ 6 ഇൻറ്റു 1 ÷ 1000 എന്ന് വരും ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത് 5 ÷ 6 ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 0.833 എന്ന് നമുക്ക് കിട്ടും ഓക്കെ 0.833 ഓക്കെ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകും ഇതിന് നമുക്ക് 0.833 എന്ന് കിട്ടും അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിനെ അടുത്തത് 10,000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് 0.833 എന്ന് കിട്ടും അങ്ങനെ നമുക്ക് അവസാനം കൺക്ലൂഡ് ചെയ്യാം 5 ÷ 6 എന്ന് പറയുന്നത് ഈസ് ഈക്വൽ ടു 0.833 എക്സെട്ര അതായത് 5 ÷ 6 ഈസ് ഈക്വൽ ടു 0.83 ബാർ എന്ന് എഴുതാം നമ്മൾ പഠിച്ചത് അത് നോൺ ടെർമിനേറ്റിംഗ് ആണ് സോ ഇവിടെ 3 റിപ്പീറ്റ് ചെയ്ത് വരുന്നതുകൊണ്ട് നമുക്കതുകൊണ്ട് 3 ബാർ എന്ന് സൂചിപ്പിക്കാം ഓക്കെ ഇത് 3 മാത്രമേ ബാർ ഇടാവുള്ളൂ 8 കൂടെ ബാർ ഇട്ട് കഴിഞ്ഞാൽ ഈ 8 3 റിപ്പീറ്റ് ചെയ്യുന്നതായി പോവും അത് തെറ്റാണ് സോ നമ്മളിവിടെ 8 ബാർ ഇടാതെ 3 മാത്രമേ ബാർ ഇടുള്ളൂ സോ നമുക്ക് കിട്ടി ഇതാണ് എന്ത് 5 ÷ 6 ഡെസിമൽ എക്സ്പാൻഷൻ നമ്മൾ അടുത്തതായിട്ട് കാണുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ തേർഡ് പാർട്ടാണ് ഓക്കെ സെക്കൻഡ് പാർട്ട് നമ്മൾ ചെയ്തു ഫസ്റ്റ് ക്വസ്റ്റ്യൻ 2 ÷ 3 ചെയ്തു സെക്കൻഡ് ക്വസ്റ്റ്യൻ 5 ÷ 6 ചെയ്തു അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് 1 ÷ 9 ഓക്കെ പേജ് നമ്പർ 31 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യുന്നത് ഓക്കെ എല്ലാവരും ഇതിനോടൊപ്പം തന്നെ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഇത്രയും കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു എന്നാൽ നമുക്ക് തേർഡ് വൺ നോക്കിയാലോ നമുക്ക് അടുത്ത് പഠിക്കാം 1 ÷ 9 ഓക്കെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു 1 ÷ 9 10 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുകയും ഡിവൈഡ് ചെയ്യുകയും ചെയ്യുമായിരുന്നു സോ ഇവിടെ 1 ÷ 9 × 10 × 1 ÷ 10 ഓക്കെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു ഇനി നമ്മൾ അടുത്തതായിട്ട് 1 × 10 ÷ 9 × 1 ÷ 10 നമുക്കറിയാം 10 ÷ 9 എന്ന് പറഞ്ഞാൽ ഒരു ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആണ് സോ നമ്മൾ അതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കി മാറ്റുവാണ് അപ്പോൾ നമുക്ക് നോക്കാം 10 9 ഓക്കെ 1 9 ആർ 9 സോ റിമൈൻഡർ 1 വന്നു നമുക്കിനി ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കി എഴുതാം കോഷ്യൻ്റ് 1 റിമൈൻഡർ 1 അതാണ് നമ്മുടെ ന്യൂമറേറ്റർ ഡിവൈസർ 9 അതാണ് നമ്മുടെ ഡിനോമിനേറ്റർ സോ നമുക്കിവിടെ കിട്ടി 1 × 1 ÷ 9 ഓക്കെ ദെൻ ഇൻറ്റു 1 ÷ 10 ഇവിടുത്തെ ഓപ്പറേഷൻ അഡീഷൻ ആണ് നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞതാണ് സോ നമുക്കിതിനെ സ്പ്ലിറ്റ് ചെയ്യാം 1 ÷ 1 ÷ 9 × 1 ÷ 10 ഓക്കെ ഇതിൻ്റെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തേ അപ്പോൾ നമുക്ക് എന്ത് കിട്ടും 1 × 1 ÷ 10 പ്ലസ് 1 ÷ 9 × 1 ÷ 10 ഓക്കെ അപ്പോൾ നമുക്കിതിനെ എങ്ങനെ എഴുതാം 1 ÷ 9 ഈസ് ഈക്വൽ ടു ഇത് 1 × 1 ÷ 10 മീൻസ് 1 ÷ 10 പ്ലസ്
1 into 1, 1 divided by 9 into 10, that is 90. Okay, നമുക്ക് നോക്കാം. ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ നോക്കുന്നത് ഇവിടെ 10 ന്റെ പവേഴ്സ് ഡിനോമിനേറ്റർ വന്നിരിക്കുന്ന നമ്പേഴ്സിനാണ്. ഇവിടെ അത് 1 divided by 10 ആണ്. സോ അതിനെ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റുവാണ്. അപ്പോൾ 1 divided by 9 ഈ പ്ലസ് മൈനസ് ആയി. സോ മൈനസ് 1 divided by 10 that is equal to 1 divided by 90. നമുക്കറിയാം ഈ 1 divided by 90. 1 divided by 90 എന്ന് പറഞ്ഞാൽ 0 യുമായിട്ട് അടുത്ത് വരുന്ന നമ്പർ ആയതുകൊണ്ട് ഇതിനെ നമ്മൾ നെഗ്ലക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ 1 divided by 9 is approximately equal to 1 divided by 10 എന്ന് എഴുതാം. ഓക്കെ, ഇത് 0 യുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന നമ്പർ ആയതുകൊണ്ട് ഇതിനെ നമുക്ക് 1 divided by 9 is approximately equal to 1 divided by 10 എന്ന് എഴുതാം. സോ നമുക്ക് ഇവിടെ 1 divided by 9 is equal to ഇങ്ങനെ എഴുതി. ഇനി 1 divided by 10 ന്റെ വാല്യൂ നമുക്കറിയാം. അതെന്ന് പറഞ്ഞാൽ എത്രയാണ്? ഡിനോമിനേറ്ററിൽ ഒരു 0 ഉള്ളതുകൊണ്ട് നമ്പർ എഴുതി ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു പോയിന്റ് മാറ്റി ഡെസിമൽ പോയിന്റ് ഇട്ടു. സോ നമുക്ക് കിട്ടി 1 divided by 9 is equal to 0.1. ഓക്കെ, 1 divided by 9 is equal to 0.1. നമുക്കിതൊന്ന് എഴുതി വെക്കാം. 1 divided by 9 is approximately equal to 0.1. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇവിടെ ഈ 10 സ്ഥാനത്ത് നമ്മൾ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയും ഡിവൈഡ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അടുത്ത ഭാഗത്ത് ചെയ്യുന്നത് നമ്മൾ ഈ 1 divided by 9 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയും ഡിവൈഡ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. നമുക്കറിയാം സെയിം നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയും ഡിവൈഡ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ വാല്യൂവിന് വ്യത്യാസം വരത്തില്ല. സോ നമുക്കിതിനെ ഇങ്ങനെ എഴുതാം. ദിസ് ഈസ് ഈക്വൽ ടു 1 × 100, ദാറ്റ് ഈസ് 100 ÷ 9 × 1 ÷ 100. ഈ 100 ÷ 9 എന്ന് പറഞ്ഞാൽ ഒരു ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആണ്. സോ നമുക്കിതിനെ ഒരു മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റാം. നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. 100 ÷ 9, 1 9s are 9. സോ ഇവിടെ റിമൈൻഡർ 1 കിട്ടി. നമുക്ക് ഈ 0 ഇറക്കി എഴുതാം. സോ 10 ആയി. 1 9s are again 9, ദെൻ റിമൈൻഡർ 1. സോ ഇവിടെ കോഷ്യൻ്റ് നമുക്ക് 11 എന്ന് കിട്ടി, ദെൻ റിമൈൻഡർ 1 എന്ന് കിട്ടി, ഡിവൈസർ 9 എന്ന് കിട്ടി, ദെൻ മൾട്ടിപ്ലൈ വിത്ത് 1 ÷ 100. ഓക്കെ, സോ ദിസ് ഈസ് ഈക്വൽ ടു, ഇവിടുത്തെ ഓപ്പറേഷൻ നമുക്കറിയാം, അഡീഷൻ ആണ്. സോ നമുക്കിതിനെ മാറ്റി എഴുതാം. എങ്ങനെ മാറ്റി എഴുതാം? 11 + 1 ÷ 9 എന്ന് പറഞ്ഞാൽ എന്താണ്? 1 ÷ 9. ഓക്കെ, ദെൻ ഇൻറ്റു 1 ÷ 100. ഇവിടെ നോക്കിയേ, ഇവിടെ നമുക്ക് അടുത്തായിട്ട് ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, സോ 11 × this number + 1 ÷ 9 × ഇത്. സോ 11 × 1 ÷ 100 + 1 ÷ 9 × 1 ÷ 100. നമുക്ക് ഒന്നുകൂടി ഇത് എടുത്ത് എഴുതാം. 1 ÷ 9 = 11 × 1 ÷ 100, that means 11 × 1, that is 11 ÷ 100 + 1 × 1, that is 1, then 9 × 100, that is 900. ഓക്കെ, ദെൻ ഇവിടെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കുന്ന ഡിനോമിനേറ്റർ 10 പവേഴ്സ് വരുന്ന നമ്പേഴ്സ് ആണ്. ഇവിടെയാണ് 100 വന്നിരിക്കുന്നത്. സോ നമ്മൾ ഇങ്ങനെയുള്ള നമ്പേഴ്സിനാണ് ലെഫ്റ്റ് സൈഡിലേക്ക് LHSലേക്ക് മാറ്റുന്നത്. സോ ഇവിടെ പ്ലസ് ആയതുകൊണ്ട് മൈനസ് ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് 1 ÷ 9 − 11 ÷ 100 ഈസ് ഈക്വൽ ടു ഈ നമ്പർ 1 ÷ 900. നമുക്കറിയാം 1 ÷ 900 എന്ന് വെച്ചാൽ വളരെ ചെറിയ വാല്യൂ ആണ് അല്ലേ? 0 അടുത്ത വാല്യൂ ആണ് ഈ 1 ÷ 900. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ അങ്ങോട്ട് നെഗ്ലക്റ്റ് ചെയ്തിട്ട് ഈ 1 ÷ 9 ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 11 ÷ 100 എന്ന് എഴുതാം. 11 ÷ 100 നമുക്കറിയാം എന്താ. ആദ്യം 11 എഴുതുക, ദെൻ ഡിനോമിനേറ്റർ എത്ര സീറോസ് ഉണ്ടെന്ന് നോക്കുക. ഇവിടെ 2 എണ്ണമാണ്. സോ 2 decimal places ലെഫ്റ്റിലേക്ക് മാറ്റി ഡെസിമൽ പോയിന്റ് ഇടുക. 1, 2. സോ 0.11. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? 1 ÷ 9 ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 0.11. അപ്പോൾ നമുക്ക് എഴുതി നോട്ട് ചെയ്ത് വെക്കാം. 1 ÷ 9 ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 0.11. ഇപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി. നമ്മളിവിടെ ഫസ്റ്റ് കേസിൽ 10 വെച്ച് ചെയ്തപ്പോൾ നമുക്ക് 0.1 കിട്ടി, 100 വെച്ച് ചെയ്തപ്പോൾ നമുക്ക് കിട്ടി 0.11 കിട്ടി. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് 1000 വെച്ചിട്ടാണ്. ഓക്കെ, അത് നിങ്ങൾ ചെയ്ത് നോക്കണം, എന്നാലേ മനസ്സിലാവൂ. ഓക്കെ, 1000 വരെയെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്കൊരു വാല്യൂ കിട്ടും. അതെന്തായിരിക്കാമെന്ന് നമുക്ക് ഊഹിക്കാം. ഈ 1000 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാൻ ഡിവൈഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്ത് വരുമ്പം ഇവിടെ 10,000 ÷ 9 × 1 ÷ 1000 എന്ന് വരും. ഇതിങ്ങനെ സോൾവ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടാൻ പോകുന്നത് 1 ÷ 9 ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 0.111. ഇവിടെ 10,000 വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് 1 ÷ 9 ഈസ് അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു 0.111 എന്ന് കിട്ടും. ഇങ്ങനെ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും. അപ്പോൾ നമുക്കൊരു ജനറൽ കൺക്ലൂഷനിലെത്താം.
1 divided by 9 is equal to 0.111 etc. ഇവിടെ എല്ലാം നമുക്ക് 1 റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് കിട്ടിയേ അല്ലേ സോ നമുക്ക് ഇവിടെ 0.111 etc എന്ന് എഴുതാം अदरवाइज 1 डिवाइड बाय 1 इज ईक्वल टू 0.11 ആണ് റിപ്പീറ്റ് ചെയ്യുന്നത് സോ നമുക്ക് ബാർ കൊണ്ട് നോട്ടേറ്റ് ചെയ്യാം സോ ഇവിടെ നമുക്ക് എന്ത് ചെയ്തു നമ്മൾ എന്താ കണ്ടുപിടിച്ചത് 1 डिवाइड बाय 9 ന്റെ ഡെസിമൽ എക്സ്പാൻഷൻ നമുക്ക് 1 डिवाइड बाय 9 इज ईक्वल टू 0.1 ബാർ എന്ന് കിട്ടി ओके अदरवाइज 1 डिवाइड बाय 9 इज ईक्वल टू 0.111 etc ഇതാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന പ്രവർത്തനത്തിന്റെ അഥവാ എക്സർസൈസിന്റെ ഫസ്റ്റ് എക്സർസൈസിന്റെ മൂന്ന് പാർട്സ് ഓക്കേ നമ്മൾ മൂന്ന് പാർട്സ് ഡിസ്കസ് ചെയ്തു ഫസ്റ്റ് വൺ 2 ഡിവൈഡ് ബൈ 3 സെക്കൻഡ് വൺ 5 ഡിവൈഡ് ബൈ 6 ആൻഡ് തേർഡ് വൺ 1 ഡിവൈഡ് ബൈ 9 ഓക്കേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇതുമായിട്ട് വരുവാണെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക എക്സർസൈസ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതിനു മുമ്പത്തെ വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ന്യൂ ഫോംസ് എന്താണെന്നൊക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു സോ ഇനിയും കാണാത്തവർ മുൻപത്തെ വീഡിയോസ് കാണാനായിട്ട് ശ്രദ്ധിക്കുക അതിനോടൊപ്പം തന്നെ ഒരു നോട്ട്ബുക്കും എടുത്ത് ഇത് ചെയ്തു പോകാനായിട്ട് ശ്രദ്ധിക്കുക ഓക്കെ അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഈ ചാപ്റ്ററിൽ 4 ക്വസ്റ്റ്യൻസ് ആണ് ഈ ഭാഗത്തുള്ളത് നമുക്കത് അടുത്ത ക്ലാസ്സുകളിലായിട്ട് ഡിസ്കസ് ചെയ്യാം അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ സോ ബൈ